ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ കുറച്ച് റേറ്റ് കുറഞ്ഞ തരത്തിലുള്ള ലോട്ടസ് ട്യൂബറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കൂടാതെ നമ്മുടെ ചാനലിലേക്ക് വന്ന ഒരുപാട് പുതിയ കൂട്ടുകാരുണ്ട്. അവർക്കെല്ലാം നമ്മൾ സ്നേഹത്തോടെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമുക്ക് പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് GPay ആണ്. നമ്മൾ പ്ലാൻസുകൾ അയക്കുന്നത് അല്ലെങ്കിൽ അത് ട്യൂബേഴ്സ് അയക്കുന്നത് DTDC കൊറിയർ വഴിയാണ്. നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇപ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഒരുപാട് കൂട്ടുകാരെ വിളിച്ച് അന്വേഷിച്ചിരുന്നു, എന്ത് പറ്റി വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്ന്. എല്ലാവരും വിളിച്ച് അന്വേഷിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവരോടെല്ലാം നമ്മൾ പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഏതെല്ലാം ലോട്ടസ് ട്യൂബേഴ്സ് ആണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മുടെ കയ്യിലുള്ളത് കാവേരിയുടെ കുറച്ച് ട്യൂബേഴ്സാണ്. കുറച്ച് ട്യൂബറേ ഉള്ളൂ. നല്ല ഹെൽത്തിയായ റണ്ണേഴ്സൊക്കെ ഓടിത്തുടങ്ങിയ രണ്ടും അതിൽ കൂടുതൽ ഗ്രോട്ടിപ്പുള്ള ട്യൂബറാണ്. ഈ സൈസിൽ വരുന്ന ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 200 ആണ്. നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ ട്യൂബറിൻ്റെ സൈസൊക്കെ കണ്ടിട്ട് വേണം ഓർഡർ ചെയ്യാൻ. ഈ വലുപ്പത്തിലുള്ള ട്യൂബറാണ്. കാവേരി എന്ന് പറയുന്ന ലോട്ടസിൻ്റെ ട്യൂബറാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ട്യൂബറാണ്. നന്നായിട്ട് ബ്ലൂം ചെയ്യും. അതേപോലെ തന്നെ അടുത്ത ട്യൂബറിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസ് ട്യൂബറാണ്. ഇതും നല്ല കണക്ക് റണ്ണേഴ്സൊക്കെ ഓടിത്തുടങ്ങിയ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന, വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന ടൈപ്പ് ട്യൂബറാണ്. നല്ല സൈസുള്ള ട്യൂബറാണ്. ഈ ഒരു സൈസിലുള്ള ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 250 റുപ്പീസാണ്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. 2-3 എണ്ണമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത ഒരു സൈസ് ട്യൂബർ എന്ന് പറയുന്നത് ഈ ഒരു സൈസ് ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്. ഇതും 1-2 കൂടുതൽ ഗ്രോട്ടിപ്പുള്ളതും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളതും റൂട്ടൊക്കെ വന്ന് തുടങ്ങിയതും റണ്ണേഴ്സ് ഓടി തുടങ്ങിയതുമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മുടെ കയ്യിലുള്ള ട്യൂബേഴ്സ് കിട്ടുക. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സും കൂടിയുണ്ട്. അതിൻ്റെ സൈസും റേറ്റും ഒക്കെ നമുക്കൊന്ന് നോക്കാം. പക്ക ട്രോപ്പിക്കലായിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ് പിങ്ക് ക്ലൗഡ്. നല്ല വലിപ്പമുള്ള പൂവും, അത്യാവശ്യം വലിപ്പമുള്ള പൂവും, നല്ല ഭംഗിയുള്ള ഇതാണ് ആദ്യത്തെ ട്യൂബർ. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. സൈസ് ഈ ഒരു സൈസാണ്. അത്യാവശ്യം ഗ്രോത്ത് ഇപ്പം റണ്ണേഴ്സൊക്കെ ഓടിത്തുടങ്ങിയ ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അതേപോലെ തന്നെ അടുത്ത ഒരെണ്ണം ഈ ഒരു സൈസാണ്. ഇതും 100 രൂപയുടെ ട്യൂബറാണ്. റണ്ണേഴ്സ് ഓടിത്തുടങ്ങിയതും ലീഫൊക്കെ വന്നതുമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്. അടുത്തത് ഈ ഒരു സൈസ്. ഇതിൻ്റെയും റേറ്റ് 100 രൂപയാണ്. പിങ്ക് ക്ലൗഡാണ്. പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പിന്നെ വാങ്ങാൻ അധികം പൈസ ഇല്ലാത്തവർക്കായിട്ട് കുറച്ച് ചെറിയ തിക്ക് റണ്ണേഴ്സ് പോലെയുള്ള ചെറിയ അല്ലെങ്കിൽ ട്യൂബേഴ്സ്, കുഞ്ഞു ട്യൂബേഴ്സ് ഉണ്ട്. ഇത് ഒരെണ്ണം 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസിലൊക്കെ ഉള്ളതായിരിക്കും. ഇത് വെച്ച് പിടിപ്പിക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്, റണ്ണർ തന്നെയാണ്. ഇത് വെച്ച് പിടിപ്പിക്കാൻ അറിയാവുന്നവർക്ക് വാങ്ങാം. 2 എണ്ണം 100 രൂപയാണ്. അപ്പോൾ വാങ്ങുന്നവരത് 2 എണ്ണം ഒന്നിച്ച് വാങ്ങാൻ ശ്രമിക്കുക. ഇതായിരിക്കും അതിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ളതായിരിക്കും. നമ്മൾ ഇതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നതിന് ശേഷം നിങ്ങൾക്ക് ആ സൈസ് നോക്കി വാങ്ങാവുന്നതാണ്. ഈ ഒരു സൈസിലൊക്കെ ഉള്ളതായിരിക്കും നമ്മൾ തരുന്നത്. നന്നായിട്ട് ലീഫൊക്കെ വന്ന് തുടങ്ങിയതാണ്, റണ്ണേഴ്സ് ഓടി തുടങ്ങിയതാണ്.
ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഈ ഒരു സൈസിലേക്ക് 2 എണ്ണം 100 രൂപയ്ക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ ലഭിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ടാറ്റാ.